മനുഷ്യനെ വെറുതെ ഉദിപ്പിക്കുക ഞാൻ ഇന്ന് സദ്യയ്ക്ക് വീട്ടിലേക്ക് വരട്ടെടി അടുക്കളയുടെ വാതിൽ തുറന്നിട്ടാ മതി അയ്യോ കുമാരേട്ടൻ ഉണ്ടാവും ഒരു ദിവസമെങ്കിലും നിന്റെ ഈ കുമാരേട്ടനെ എങ്ങോട്ടെങ്കിലും പറഞ്ഞു വിടാൻ പറ്റില്ല നിനക്ക് തെറുതി പിടിച്ചാൽ എങ്ങനെയാ ഞാൻ നോക്കട്ടെ പെരകെട്ടാൻ ഓല തരാന്ന് പറഞ്ഞിട്ട് പറ്റിക്കുക ഹേയ് ശങ്കർദാരോട് പറഞ്ഞിരുന്നല്ലോ തന്നില്ലേ ഓ അയാൾക്ക് തമ്പ്രാനിയൊന്നും ഒരു വിലയില്ല സ്നേഹം ഉണ്ടെങ്കിൽ തമ്പ്രാൻ തന്നാ മതി അതൊക്കെ ഞാൻ തരാം നീ എന്റെ മുറിയിലേക്ക് ഒന്ന് വാ മനസ്സിലായോ എങ്ങനെയെങ്കിലും അഞ്ചു മണിയാക്കി കൂലിയും വാങ്ങി പോണമെന്നല്ലാതെ പണിയെടുക്കാൻ വയ്യ ജന്തുക്കള് എന്തേടി ശങ്കരൻ നായർ വന്നിട്ടുണ്ടെന്ന് പറയാൻ പറഞ്ഞു ഓ ഉടനെ മുഖം കാണിക്കാടിയൻ ഈ ശങ്കരൻ നായരും കോന്നനും പോത്തനും ഒക്കെ വന്നതും പോയതും പറയാ നീ ആരാ നിനക്ക് പഠിക്കാനൊന്നും ഇല്ലേ ഞാൻ പഠിക്കായിരുന്നു എന്നാ പോയിരുന്നു പഠിക്കണ്ട ശ്രീദേവി പരീക്ഷയാ വരണേ അച്ഛൻ കുളിയും പൂജയും കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങിയിട്ട് ഇവിടെ അടിച്ചു വാരിയാ മതി എന്ന് പറഞ്ഞിട്ടില്ല നിന്നോട് തമ്പ്രാൻ താഴേക്ക് ഇറങ്ങിന്നാ വിചാരിച്ചേ അസത്ത് അടിയനോട് ഉടനെ വരാൻ പറഞ്ഞു എന്താണാവോ കാര്യം കൽപ്പിച്ചാലും വരാനൊന്നും ഞാൻ പറഞ്ഞില്ല ഞാൻ ഇവിടെ വന്നിരിക്കണമെന്നുള്ള വിവരം ഒന്ന് അറിയിച്ചേക്കാൻ പറഞ്ഞു പാടത്ത് പണി കിടക്കുമ്പോ താനിങ്ങടെ ഇന്നലെ എന്തിനാ രാവിലെ ഇവിടം വരെ വന്നിട്ട് പോണെന്ന് പറഞ്ഞിരുന്നു ഭാനുമതി അമ്മ ഓ അങ്ങനെയാണോ പിന്നെ ഞാനൊന്നും പറയാൻ പാടില്ലല്ലോ ഭാനുമതി ഭാനുമതി ദേ കാര്യസ്ഥ ശങ്കരനാരദ്യാമം നിക്കണു മേന്നേ കളിയാക്കരുത് പത്ത് പതിനഞ്ച് വർഷമായിട്ട് മംഗലത്ത് ഒരാളും എന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല അയ്യോ അങ്ങനെയാണോ അടിയൻ മംഗലത്തെയാണെന്ന് അവിടുന്ന് അംഗീകരിച്ചിട്ടില്ലല്ലോ ഞാൻ പോണു നിൽക്ക് ആ ശാരദയ്ക്ക് ഒരു പത്ത് കെട്ട് ഓരോ കൊടുക്കാൻ മറന്നിട്ട് അവളുടെ മുന്നില് താനെന്നെ ആസാക്കിയില്ലേ അത് ഞാനാക്കണ്ടായിരുന്നില്ലല്ലോ എന്താ പറഞ്ഞേ എന്നെ വിളിച്ചോ ദാ കാണാൻ കാര്യസ്ഥനദ്ദേഹം നിക്കണു എന്താ ശങ്കരനാരെ രാവിലെ വരാൻ പറഞ്ഞിരുന്നു ഓ ഞാൻ നിക്കണോണ്ട് വിരോധമില്ലല്ലോ ഒന്നുമില്ല രഹസ്യമൊന്നുമില്ല ശങ്കരനാരെ ഇവിടുത്തെ വീട്ടുപണിക്ക് ഒരാളെ വേണം ഇത്തിരി പ്രായമായ ഒരു സ്ത്രീയെ അപ്പൊ ശാരദയോ അവള് പുറത്തെ പണി എടുത്താ മതി അകത്തെ പണിക്ക് ഒരാള് വേണം അന്വേഷിക്കാം കിട്ടാനാ പാട് ഈ ശാരദയെ തന്നെ കിട്ടാൻ ഞാൻ പെട്ട പാട് ഇവിടെ മാത്രമാണല്ലോ പണിക്ക് ആളെ കിട്ടാൻ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് തന്നെയാ അതെന്തുകൊണ്ടാണെന്ന് ഞാൻ പാടത്തേക്ക് പോവാ തിന്നണ ചോറിന് നന്ദിയില്ലാത്ത വർഗങ്ങളാ ഒക്കെ ചെറിയമ്മ വന്നിട്ടുണ്ട് ഏത് ചെറിയമ്മ പുത്തമ്പുരയ്ക്കിലെ നാണിക്കുട്ടി ചെറിയമ്മ പുത്തമ്പുര വെല്ലുവരും മുള്ളിപ്പുള്ളും തെറിച്ചപ്പുളും ഒക്കെ ബെന്താണല്ലോ ഇവിടുത്തെ ദാനം കൊടുത്ത് തോറ്റു എന്നാ എന്റെ നന്ദി കേട്ടോ എല്ലാരും എന്തിനാ വന്നേ കാണണോന്ന് പറഞ്ഞു എന്തോ നേരിട്ട് പറയണോന്ന് ഇറക്കാൻ അല്ലാണ്ടതിനാ ചെറിയമ്മ രാവിലെ വന്നതാ ഞാൻ അങ്ങോട്ട് വരാം അത്ര ധൃതിയാണല്ലോ അങ്ങോട്ട് പോട്ടെ ഇപ്പൊ വരും ചെറിയമ്മ ഇരിക്കൂ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇന്നാള് ഞാൻ എടോളിയിൽ തലവെട്ടി വീണേ പിന്നെ പുറത്തിറങ്ങിയ വേവലാതിയാ സേതുലക്ഷ്മിക്ക് ഇവിടേക്കാ പോന്നതെന്ന് അവളോട്ട് പറഞ്ഞതുമില്ല അതാ ധൃതി സേതുലക്ഷ്മിയെ കണ്ടിട്ട് ഇശി നാളായി ഏകാശിക്ക് ഗുരുവായൂർ വെച്ച് കണ്ടതാ കഴിഞ്ഞ കൊല്ലം അവളിപ്പോ എന്താ എടുക്കണേ അവിടെയുണ്ട് വ്രതവും ജപവും നോമ്പും ഒക്കെ ആയിട്ട് ഇങ്ങനെ വയസ്സിപ്പോ പത്തിരുപത്തെട്ടായില്ലേ ഇങ്ങനെ നിർത്തിയാ മതിയോളെ യോഗമില്ലേ ബാനു എന്റെ മൂക്ക് ഒരാലോചനയും വരാറില്ലേ ഇപ്പോ ജാതകത്തിലും ചൊവ്വാദോഷത്തിലൊന്നും വിശ്വാസം ഇല്ലാത്ത ആരും ഇല്ലേ ഈ ലോകത്തില് ഉണ്ടല്ലോ ചോദിക്കുന്ന പൊന്നും പണവും കൊടുക്കാൻ നീ ആളുണ്ട് എവിടുന്നാ കൊടുക്കുക ഇപ്പൊ അവൾക്കും മടുത്തു ഒട്ടും ഇഷ്ടമില്ല ആരുടെ മുന്നിലും പോവാൻ നിർബന്ധിച്ചാ പറയും എല്ലാവർക്കും ഒരു ഭാരമായെങ്കിൽ വിഷം മേടിച്ചു തിന്നോളാന്ന് എന്താ താനിയമ്മേ സുഖാണോ ഓ പിന്നെ എന്താണാവോ ഇങ്ങോട്ട് പോകുന്നത് വീട്ടിലെ സ്ഥിതി അറിയാലോ ഓരോ ദിവസം അങ്ങനെ കഴിച്ചു കൂട്ടണത് ഈശ്വരന് മാത്രമേ അറിയൂ രമേശനൊരു പണി കിട്ടിയാ
രക്ഷയാവും. പണിയോ? ഞാൻ ഇവിടെ കൊടുക്കാനാ. പിന്നെ ഇവിടെ കൊടുക്കാൻ പറ്റുന്ന പണി തെങ്ങേറ്റുണ്ട്, പറമ്പുകളുണ്ട്, വേലികെട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ ഒരാൾ വേണമെന്ന് ഭാരതി പറയണോ? അയ്യോ, അതൊന്നും അവന് ശീലമില്ല. അടുക്കളപ്പണിക്ക് പെണ്ണുങ്ങൾ തന്നെ വേണം. അതിപ്പോ സേതുലക്ഷ്മിക്കോ നാണിയമ്മയ്ക്കോ ഒക്കെ ആവാം. എന്തേ പറഞ്ഞ പോലെ തനിക്ക് പറഞ്ഞുകൂടെ ചെറിയമ്മയോട്? സേതുലക്ഷ്മി വെറുതെ വീട്ടിലിരിക്കല്ലേ, പണിക്കാരത്തി എന്ന നിലയ്ക്കല്ല, സ്വന്തം വീട് പോലെ ഇവിടെ നിൽക്കാലോ. എന്തേ രമേശിന്റെ കാര്യമാ ചെറിയമ്മ പറയണത്? അതിനിടയിൽ വെറുതെ ഓരോന്ന്. ടൗണിൽ പരിചയക്കാരുടെ ആരുടെയെങ്കിലും കടയിലോ കമ്പനിയിലോ അങ്ങനെ എന്തെങ്കിലും അവൻ ഏർപ്പാടാക്കി കൊടുത്താൽ മതി. അതൊക്കെ പെട്ടെന്നാവോ? ഞാൻ അന്വേഷിക്കട്ടെ. ആ ചെക്കൻ മര്യാദക്കൊക്കെ നിൽക്കുവോ? അവൻ പാവമാണ്. അത്ര പാവമൊന്നുമല്ല, വിനയം കുറവാ. സ്വന്തം ബന്ധം ഒന്നും നോക്കണ്ട, മൂത്തോരെ ബഹുമാനിച്ച ഒരു തരക്കേടില്ല. എന്നെ കണ്ടാലേ ആ ചെക്കൻ മടക്കി കുത്തിയ മുണ്ടിന്റെ കുത്തൊന്നും അടിച്ചിട്ടില്ല.